ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എയ്സ് മലയാളം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല പരിപ്പടി ഉണ്ടാക്കാനാണ് കേട്ടോ. അടിപൊളി പരിപ്പടി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മൾ ഈ പരിപ്പടി ഉണ്ടാക്കുന്നത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന കറുത്ത കടലില്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. വളരെ രുചികരമായ ഒരു പരിപ്പടിയാണ് കിട്ടിയത്. കടയിൽ നിന്ന് കഴിക്കുന്ന അതേ പരിപ്പടിയുടെ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ചൂടോടെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഈ കടല നമ്മൾ മില്ലിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്കത് പരിപ്പാക്കി തരും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ചെയ്തത്. കടല വന്നിട്ട് നമുക്ക് വെള്ളത്തിൽ ഫുൾ ഡേ നമുക്ക് വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കാം. എന്നിട്ട് നമ്മളത് കുതിർന്നതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതാ ഞാനുള്ള മില്ലിൽ കൊണ്ട് പൊടിച്ചതാണ് കേട്ടോ, പരിപ്പാക്കിയെടുത്താണ്. ആ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന കടല നമ്മൾ ഇതിങ്ങനെ പൊടിയാക്കിയിട്ട് ഇതങ്ങനെ പരിപ്പാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഞാനിട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. ഫുൾ ഡേ വെള്ളത്തിലിട്ട് വെച്ചു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളത്തിലിട്ട് വെച്ചു. ഞാനിത് 5 മണിക്ക് അങ്ങാണ്ടാണ് എടുത്തുണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മളത് നന്നായിട്ട് കുതിർന്നു വന്നു. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കണം. ഇതിപ്പോൾ അടിച്ചെടുക്കുന്നത് നല്ല നൈസായിട്ട് അടിച്ചെടുക്കരുത്, നല്ല തരിതരിപ്പ് വേണം. പിന്നെ ഇടയിൽ ഈ പരിപ്പൊക്കെ കാണണം. അപ്പോൾ ഫുള്ളായിട്ട് നന്നായിട്ട് അരയാതെ 2-3 ചെയ്താൽ മതി കേട്ടോ. 2-3 പ്രാവശ്യം കണ്ടോ, ഈ ഒരു സ്റ്റേജാണ് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് അരിഞ്ഞിട്ടില്ല, ഒരുവിധം മാത്രമേ അരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഞാനിവിടെ ചെറിയുള്ളിയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി മുറിച്ച് വെച്ചത് ഞാൻ, പിന്നെ ഒരു സവാളയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, പിന്നെ മല്ലിയില, കറിവേപ്പില, ഇഞ്ചി നീളത്തിലരിഞ്ഞത്. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. അപ്പോൾ സവാള ഉപയോഗിക്കണമെന്നൊന്നുമില്ല കേട്ടോ, ചെറിയുള്ളി തന്നെ മതി. ചെറിയുള്ളി കൂടുതൽ ടേസ്റ്റ്. ചെറിയുള്ളി കുറവാണെങ്കിൽ നമുക്കൊരു സവാളയും കൂടി എടുക്കാം. അപ്പം ഞാനൊരു സവാളയും കൂടി എടുത്താണ് അതുകൊണ്ട്. അപ്പോൾ സവാള, മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാം മുറിച്ച് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് മാവിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. നമുക്ക് എത്രയാണ് ഉപ്പ് ആവശ്യം അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഉപ്പ് ചേർത്തിട്ട് ഈ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് എടുത്തതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച എല്ലാ സംഭവങ്ങളിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ഇഞ്ചി ഇടാൻ പോവുകയാണേ. അപ്പോൾ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ഇട്ടു, പിന്നെ കറിവേപ്പില ഇട്ടു, മല്ലിയില ഇട്ടു, പിന്നെ നമുക്ക് ചെറിയ ഉള്ളി മുറിച്ചതിട്ടു, പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ പച്ചമുളക് വളരെ കുറയ്ക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ ചെയ്യണേ, എന്നാലും നന്നായിട്ട് മിക്സ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് എടുത്തിട്ട് കയ്യിൽ കുറച്ച്, അപ്പോൾ ചെറിയ റോൾ എടുത്തിട്ട് നമുക്ക് എത്രയാണോ വലുപ്പം ആവശ്യം അതിനനുസരിച്ച് മാവ് എടുത്തിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ട് കയ്യിൽ വെച്ച് തട്ടിയെടുക്കാം. ഇതുപോലെ കണ്ടുപോകും, ഇതുപോലെ തട്ടിയെടുക്കാം. പിന്നെ കടയിലുള്ള പോലെ ഷേപ്പൊന്നും ഉണ്ടാവില്ല, വീട്ടിലുണ്ടാക്കുന്നതല്ലേ, നമ്മൾ തന്നെ കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഷേപ്പൊന്നും അത്ര ആവശ്യമില്ല. അപ്പോൾ അതങ്ങനെ തട്ടിയെടുക്കാം, എന്നിട്ട് എണ്ണയിലിടാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കറക്റ്റ് എടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ തട്ടിയെടുത്താണ്, അപ്പോൾ അതിൻ്റേതായ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായി ചൂടായ എണ്ണ അപ്പോൾ അതിലോട്ട് ഇട്ടിട്ട് മറിച്ചെടുക്കാം. അപ്പം നമ്മുടെ വളരെ രുചികരമായ പരിപ്പുവട റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതുപോലെ റേഷൻ കടയിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് കിറ്റും എല്ലാം കിട്ടുന്നില്ലേ. അപ്പോൾ കടലകൾ ഒരുപാട് ഉണ്ടാവും വീട്ടിൽ, എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ കടല എന്താ ചെയ്യുക, എപ്പോഴും കടലക്കറി അത് ഇതൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ട് നമുക്ക് ഈ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. 4 മണി പലഹാരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ കടല ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പോൾ നമുക്കിതുപോലെ ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക്